ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അസ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറല്ലാഹ്. അമ്മാ ബഅദ്. ഇനി ഒരാൾക്ക് കാരണത്തോടുകൂടി നിസ്കാരങ്ങൾ ഖളാ ഉണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ട നിസ്കാരങ്ങളെ വളരെ വേഗത്തിൽ ഖളാ വീട്ടൽ നിർബന്ധമാണ്. അങ്ങനെ ഖളാ വീട്ടുമ്പോൾ ആസന്നമായ നിസ്കാരത്തേക്കാൾ ഖളാ ആയ നിസ്കാരമാണ് ആദ്യം വീട്ടേണ്ടത്. ആ സമയത്തൊക്കെ ഫർളിൻ്റെ മുമ്പുള്ള ശേഷമുള്ള റവാത്തിബ് സുന്നത്തുകളെ ഈ ഖളാഇൻ്റെ ശേഷമാണ് നിർവഹിക്കേണ്ടത്. ഇനി അഥവാ ഉറക്കം, മറവി പോലത്തെ കാരണമുണ്ടാകുമ്പോഴാണ് അത്തരം നിസ്കാരങ്ങളെ ഈ പറഞ്ഞ ഹാളിറായ നിസ്കാരത്തേക്കാൾ വേഗത്തിലാക്കുകയും റവാത്തിബ് നിസ്കാരങ്ങളെ അതിൻ്റെ ശേഷത്തേക്ക് പിന്തിക്കുകയും ചെയ്യേണ്ടത്. ഇനി കാരണം ഇല്ലാതെ നിസ്കാരം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരങ്ങളെ വളരെ വേഗത്തിൽ ഖളാ വീട്ടൽ നിർബന്ധമാണ്. മാത്രമല്ല റവാത്തിബ് സുന്നത്തുകളൊക്കെ ആ നിസ്കാരങ്ങൾക്ക് ശേഷമാക്കലും നിർബന്ധമാണ് എന്നതാണ് നമ്മോട് ഫിഖ് സംസാരിക്കുന്നത്. ഇനി ഒരാൾക്ക് കാരണം ഇല്ലാതെ ഒരുപാട് ഫർള് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഫർള് നിസ്കാരങ്ങളെ ഖളാ വീട്ടാൻ വേണ്ടി അവൻ്റെ മുഴുവൻ സമയങ്ങളും അവൻ വിനിയോഗിക്കേണ്ടതാണ്. അത്യാവശ്യം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഉറക്കം, കുടുംബത്തെ പോറ്റാൻ വേണ്ടി ചെലവിനുള്ള സമ്പാദ്യത്തിനുള്ള ജോലി ചെയ്യുക, ഈ അത്യാവശ്യമുള്ള ഇതുപോലത്തെ അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള സമയമൊഴിച്ച് ബാക്കി മുഴുവൻ സമയങ്ങളും കാരണം കൂടാതെ നഷ്ടപ്പെടുത്തിയ നിസ്കാരങ്ങളെ ഖളാ വീട്ടാൻ വേണ്ടി ചെലവഴിക്കേണ്ടതാണ്. അങ്ങനെ ഒരാൾ നിസ്കാരത്തെ ഖളാ വീട്ടുമ്പോൾ നഷ്ടപ്പെട്ട നിസ്കാരങ്ങളെ തർത്തീബായി വഴിക്ക് വഴിയായി ഖളാ വീട്ടൽ സുന്നത്തുണ്ട്. ഉദാഹരണം, ആദ്യം സുബ്ഹ്, പിന്നെ ളുഹർ, പിന്നെ അസ്ർ, പിന്നെ മഗ്രിബ്, പിന്നെ ഇശാ, ഇങ്ങനെ ആയിരിക്കൽ സുന്നത്തുണ്ട്. ഇനി ഒരാൾക്ക് കാരണം കൂടാതെ നഷ്ടപ്പെട്ട നിസ്കാരങ്ങളുണ്ട്, കാരണത്തോടുകൂടി നഷ്ടപ്പെട്ട നിസ്കാരങ്ങളുണ്ട്. ഒന്ന് ഉറക്കം കൊണ്ടോ മറവി കൊണ്ടോ സംഭവിച്ച നിസ്കാരങ്ങളുണ്ട്. യാതൊരു കാരണവുമില്ലാതെ മടി കാരണം ഉപയോഗിച്ച നിസ്കാരങ്ങളുമുണ്ടെങ്കിൽ ആദ്യം അവൻ ഖളാ വീട്ടേണ്ടത് കാരണമൊന്നുമില്ലാതെ നഷ്ടപ്പെടുത്തിയ നിസ്കാരങ്ങളെയാണ്. ഈ കാരണങ്ങളില്ലാതെ നഷ്ടപ്പെടുത്തിയ നിസ്കാരങ്ങളാണ് കാരണം ഉള്ളതോടുകൂടി നഷ്ടപ്പെട്ട നിസ്കാരങ്ങളേക്കാൾ അവൻ ഖളാ വീട്ടേണ്ടത്. ആ സമയത്ത് അവിടെ തർത്തീബ് നോക്കേണ്ടതില്ല, വഴിക്ക് വഴി നോക്കേണ്ടതില്ല. ഉദാഹരണമായിട്ട് ഒരാൾക്ക് ളുഹർ ഖളാ ആയത് ഉറക്കം കൊണ്ടാണ്, എന്നാൽ ആ വ്യക്തി അസ്ർ ഖളാ ആയത് അവൻ മടി കാണിച്ചുകൊണ്ടാണ് എങ്കിൽ അവൻ ആദ്യം ഖളാ വീട്ടേണ്ടത് അസ്ർ നിസ്കാരമാണ്, പിന്നെയാണ് ളുഹറിന് അവൻ ഖളാ വീട്ടേണ്ടത്. ഇനി മുഴുവൻ നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടതും കാരണം കൊണ്ടാണെങ്കിൽ അവിടെ വഴിക്ക് വഴിയായി തർത്തീബായി ഖളാ വീട്ടലാണ് സുന്നത്ത്. അതേപോലെ തന്നെ മുഴുവൻ നിസ്കാരങ്ങളും കാരണം ഇല്ലാതെ നഷ്ടപ്പെട്ട നിസ്കാരങ്ങളാണെങ്കിലും അവിടെയും വഴിക്ക് വഴി നിസ്കാരങ്ങൾ ഖളാ വീട്ടലാണ് സുന്നത്തെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അപ്പോൾ നിസ്കാരം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒട്ടും സമയം പാഴാക്കാതെ അത് ഖളാ വീട്ടി റബ്ബിനോട് മാപ്പിരക്കലാണ് സത്യവിശ്വാസി ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.